നമസ്കാരം, ഞാൻ പ്രിയ കൃഷ്ണ. പ്രസ് മലയാളം ടിവിയിലേക്ക് സ്വാഗതം. വാർത്തയിലേക്ക്. പ്രവാസികളെ സർക്കാർ വഞ്ചിച്ചെന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് കൊല്ലം കളക്ട്രേറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. സമരം സി ആർ മഹേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഉപരോധ സമരം നടത്തുന്നത്. മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് സൗജന്യമായി ക്വാറന്റൈൻ സൗകര്യം ഒരുക്കണമെന്ന് കൊല്ലം ഡി സി സി വൈസ് പ്രസിഡന്റ് സൂരജ് രവി ആവശ്യപ്പെട്ടു. കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ കൊറോണ കാലഘട്ടം അവർക്ക് സമ്മാനിച്ചത് ദുരിതത്തിൻ്റെ നാളുകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ പ്രവാസികൾ മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് സൗജന്യമായ ക്വാറന്റൈൻ അതിന് ഉള്ള അനുമതി അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ ഉപവാസ സമരം. പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിൻ്റെ കൊല്ലം നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ശരത് മോഹൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ കളക്ട്രേറ്റിന് മുമ്പിൽ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാടിൻ്റെ ഈ സംസ്ഥാനത്തിൻ്റെ തന്നെ സാമ്പത്തിക നട്ടെല്ല് എന്ന് പറയുന്നത് പ്രവാസികളാണ്. അവരെ ആപത്ത് കാലത്ത് സഹായിക്കുക എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അവർ കേറിവാടാ മക്കളെ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആഹ്വാനം അവർക്ക് നൽകിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്ന ശ്രീ പിണറായി വിജയനും ആ പ്രവാസികളോട് വലിയ ഒരു വഞ്ചനയാണ് ഇപ്പോൾ ഈ ക്വാറന്റൈനിൽ അവരവരുടെ ചെലവിൽ കഴിയണം എന്നുള്ള ഒരു നിലപാടിലൂടെ ഈ ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. കൊടിയ വഞ്ചനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു പ്രതിഷേധമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലും ഇന്ന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും സംസ്ഥാനത്ത് ആഗമനം നടക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൽ അതിശക്തമായ സമ്മർദ്ദം പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാവപ്പെട്ടവർക്ക് സൗജന്യമായി ക്വാറന്റൈൻ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുമെന്നാണ്. അത് വളരെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന. പാവപ്പെട്ടവർ അല്ലെങ്കിൽ ഇതിന് സൗകര്യമില്ലാത്ത ആളുകളുടെ നിർവചനം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും മുഴുവൻ പ്രവാസികൾക്കും മടങ്ങിയെത്തുന്ന മുഴുവൻ പ്രവാസികൾക്കും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും എന്ന് സത്യവാങ്മൂലം പോലും നൽകിയ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അതിൻ്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി വാക്ക് പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പ്രതിഷേധ പരിപാടിയുമായിട്ട് യൂത്ത് കോൺഗ്രസ് വന്നത്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ വിഷ്ണു സുനിൽ പന്തളം അടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കന്മാർക്കും കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ ആശംസകൾ അർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കേരള സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന പ്രവാസി മലയാളികളെ വഞ്ചിച്ച പിണറായി സർക്കാർ നീതി പുലർത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് കൊല്ലം നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കൊല്ലം കളക്ട്രേറ്റിനു മുന്നിൽ ഉപവാസ സമരം നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി വിഷ്ണു സുനിൽ പന്തളം അധ്യക്ഷനായിരുന്ന ഉപവാസ സമരത്തിൽ ജില്ലാ സെക്രട്ടറി അരുൺരാജ്, പ്രസിഡന്റ് ശരത് മോഹൻ, കൗശിക്, കെ എസ് യു ബ്ലോക്ക് പ്രസിഡന്റ് ബിച്ചു എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.